ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും WWE മലയാളം കുസ്പിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രണ്ട് പേരുടെ റിട്ടേണിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതിലെ ഒന്ന് നമ്മുടെ ബ്രോൺ സ്ട്രോമാനും മറ്റൊന്ന് നമ്മുടെ ഫിയൻഡ് ബ്രേവായറ്റുമാണ്. രണ്ടുപേരും വയറ്റ് ഫാമിലിയിലെ മെമ്പേഴ്സ് ആണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാമല്ലോ. അതിൽ ഫിയൻഡ് ബ്രേവായറ്റ് റസൽമേനിയ 37 ഏറ്റവും അവസാനം മത്സരിച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം അദ്ദേഹത്തെ എവിടെയും തന്നെ നമ്മൾ കണ്ടിട്ടില്ലായിരുന്നു. മറിച്ച് ബ്രോൺ സ്ട്രോമാനാവട്ടെ, ബ്രോൺ സ്ട്രോമാനെയും ഇതേ രീതിയിൽ തന്നെ WWE നല്ല രീതിയിൽ മത്സരിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലായിരുന്നു WWE നിന്നും റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തെ റിലീസ് ചെയ്തതിന് WWE ഒരുപാട് ഫാൻസ് തിരിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്താണ് ഇപ്പോൾ ബ്രോൺ സ്ട്രോമാനും റിട്ടേൺ ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ഒരു ന്യൂസ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ബ്രോൺ സ്ട്രോമാൻ്റെ റിട്ടേണിനെ കുറിച്ചും ഫിയൻഡ് ബ്രേവായറ്റിൻ്റെ റിട്ടേണിനെ കുറിച്ചും നമുക്ക് കിട്ടിയിട്ടുള്ള വാർത്തകൾ എന്തൊക്കെയാണ് എന്നുള്ളതിനെ കുറിച്ച് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. ബ്രോൺ സ്ട്രോമാനെ WWE നിന്നും റിലീസ് ചെയ്തതിൻ്റെ സമയത്ത് തന്നെ ഒരുപാട് ഫാൻസ് WWE തന്നെ തിരിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരിക്കലും ബ്രോൺ സ്ട്രോമാനെ പോലെയുള്ള ഒരു വൻകിട റെസ്ലറിനെ റിലീസ് ചെയ്യാൻ പാടില്ലായിരുന്നു WWE എന്നുള്ളതായിരുന്നു എല്ലാവരും തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ശരിക്കും WWE തന്നെ അതിനുള്ള ഒരു കാരണവും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ബ്രോൺ സ്ട്രോമാനെ റിലീസ് ചെയ്തതിൻ്റെ ഏകദേശം $1.2 million ആയിരുന്നു ബ്രോൺ സ്ട്രോമാൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വ്യക്തിക്ക് മാത്രമായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ശരിക്കും അത്രത്തോളം പണം കൊടുത്തിട്ടുള്ളതിൻ്റെ പെർഫോമൻസ് ഒന്നും തന്നെ ബ്രോൺ സ്ട്രോമാൻ്റെ കയ്യിൽ നിന്നും കിട്ടുന്നില്ല എന്നെല്ലാം തന്നെയായിരുന്നു WWE ഓഫീഷ്യൽസ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുമാത്രമല്ല മറ്റൊരു കാരണം കൂടി ഉണ്ടായിരുന്നു. ബ്രോൺ സ്ട്രോമാൻ ഒരു ജയന്റ് റെസ്ലർ എന്നുള്ള രീതിയിലായിരുന്നു WWE പിടിച്ചു നിന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ റോ എപ്പിസോഡിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഓമോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ജയന്റ് റെസ്ലർ ഉണ്ട്. അതേ രീതിയിൽ തന്നെ സ്മാക്ഡൗൺ എപ്പിസോഡിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ കമാൻഡർ അസീസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ജയന്റ് റെസ്ലർ ഉണ്ട്. അപ്പോൾ ജയന്റ് റെസ്ലേഴ്സിൻ്റെ ഇടയിൽ മറ്റൊരു ജയന്റ് റെസ്ലറുടെ ആവശ്യമില്ല എന്നുള്ളത് കരുതിയിട്ട് തന്നെയാണ് ബ്രോൺ സ്ട്രോമാനെ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ജിൻഡർ മഹാലിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഷാക്കി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്ന ആ ഒരു റെസ്ലറും ഒരു ജയന്റ് റെസ്ലർ തന്നെയാണ്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ മൂന്ന് റെസ്ലേഴ്സിനെതിരെ ബ്രോൺ സ്ട്രോമാൻ ഒറ്റയ്ക്ക് വന്നാലും ഈ മൂന്ന് റെസ്ലേഴ്സിനെതിരെയും അടിച്ച് ജയിക്കും എന്നുള്ളതിൻ്റെ ഒരു സ്ട്രെങ്ത് കാണിക്കാൻ വേണ്ടിയിട്ട് ബ്രോൺ സ്ട്രോമാന് മാത്രമേ കഴിയുകയുള്ളൂ. ഈ മൂന്ന് റെസ്ലേഴ്സിനെക്കാളും എന്തുകൊണ്ടും മികച്ച ഒരു റെസ്ലർ തന്നെയാണ് ബ്രോൺ സ്ട്രോമാൻ. ഇപ്പോൾ ഞാൻ ബ്രോൺ സ്ട്രോമാൻ തിരിച്ചു വരുന്നു എന്ന് പറഞ്ഞതിൻ്റെ ഏറ്റവും പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ ബ്രോൺ സ്ട്രോമാൻ്റെ പേരിലുള്ള മെർച്ചൻഡൈസുകൾ, അതായത് WWE shop.com എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ ഷോപ്പിൽ വിൽക്കുന്ന ബ്രോൺ സ്ട്രോമാൻ്റെതായിട്ടുള്ള ടീഷർട്ടുകളും അതുപോലെ തന്നെ ബാക്കി സാമഗ്രികളും എല്ലാം തന്നെ റിട്ടേൺ ചെയ്തിട്ടുണ്ട്. അതെല്ലാം തന്നെ WWE shop വീണ്ടും തിരിച്ചു വന്നിട്ടുണ്ട്. ബ്രോൺ സ്ട്രോമാനെ WWE നിന്നും റിലീസ് ചെയ്ത സമയത്ത് ആ കാര്യങ്ങളെല്ലാം തന്നെ എടുത്ത് ഒഴിവാക്കിയിട്ടുള്ളതായിരുന്നു. അപ്പോൾ അത് വീണ്ടും തിരിച്ചു കൊണ്ടുവന്നതിൻ്റെ കാരണം ബ്രോൺ സ്ട്രോമാനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി തന്നെയാണ്, അതിനുള്ളൊരു പ്രൊമോഷൻ കൊടുക്കുകയാണ് എന്ന് തന്നെയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏത് നേരവും ഏത് സമയവും നമുക്ക് ബ്രോൺ സ്ട്രോമാൻ്റെ റിട്ടേണിന് വേണ്ടിയിട്ട് കാത്തിരിക്കാം. ഇപ്പോഴും WWE 90 നോൺ കമ്പീറ്റിംഗ് ക്ലോസ് ആണ് ബ്രോൺ സ്ട്രോമാൻ ഒപ്പിട്ട് വെച്ചിരിക്കുന്നത്. അതായത് 90 മറ്റൊരു കമ്പനിയിലും ബ്രോൺ സ്ട്രോമാനെ പോയി മത്സരിക്കാൻ സാധിക്കില്ല. എന്നാൽ ആ ഒരു 90 WWE ഏത് സമയം വേണമെങ്കിലും ബ്രോൺ സ്ട്രോമാനെ തിരിച്ചു വിളിക്കാവുന്നതാണ് എന്നുള്ളതാണ് ആ ഒരു കരാറിലുള്ളത്. അതുകൊണ്ട് തന്നെ ബ്രോൺ സ്ട്രോമാൻ ഉടനെ തന്നെ WWE വരുമെന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു. എൻ്റെ അഭിപ്രായത്തിൽ ബോബി ലാഷ്ലി വേഴ്സസ് ഗോൾഡ്ബർഗ് തമ്മിലുള്ള സമ്മർ സ്ലാം മാച്ചിൽ ബ്രോൺ സ്ട്രോമാൻ റിട്ടേൺ ചെയ്യുകയാണെങ്കിൽ അത് ആ ഒരു മാച്ചിന് പകിട്ടേറുക തന്നെ ചെയ്യുകയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായത്തിൽ ബ്രോൺ സ്ട്രോമാനെ ആർക്കെതിരെ കാണാനാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് എന്നുള്ളത് വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. നമുക്ക് അടുത്തതായിട്ട് ഫിയൻഡ് ബ്രേവായറ്റിൻ്റെ കാര്യത്തെക്കുറിച്ച് നോക്കാം. ഫിയൻഡ് ബ്രേവായറ്റിൻ്റെ റിട്ടേണിനെ കുറിച്ച് നോക്കാം. റസൽമേനിയ 37 റാൻഡി ഓർട്ടണെതിരെയുള്ള ഒരു മാച്ചിലായിരുന്നു ഫിയൻഡ് ബ്രേവായറ്റിനെ ഏറ്റവും അവസാനമായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. മുഖം മുഴുവൻ പൊള്ളിയിട്ടുണ്ടായിരുന്ന ഫിയൻഡ് ഒരു വാതിലിലൂടെ കടന്നു വന്നതിന് ശേഷം അദ്ദേഹം പഴയ ഫിയൻഡായിട്ട് തന്നെയായിരുന്നു റസൽമേനിയ 37 വന്നിട്ടുണ്ടായിരുന്നത്. വളരെയധികം കുറച്ച് നേരം മാത്രം നീണ്ടു നിന്നിട്ടുണ്ടായിരുന്ന ആ ഒരു മാച്ചിൽ അലക്സാബ്ലിസ് എല്ലാം തന്നെ വന്നതും അലക്സാബ്ലിസിനെ കണ്ട് ഫിയൻഡ് ഞെട്ടിയതും ഫിയൻഡ് ഞെട്ടിയ ആ ഒരു സമയം മുതലെടുത്തുകൊണ്ട് റാൻഡി ഓർട്ടൺ RKO ചെയ്തതും അങ്ങനെ ഫിയൻഡിനെ തോൽപ്പിച്ചുകൊണ്ട് റാൻഡി ഓർട്ടൺ ആ ഒരു മാച്ചിൽ വിജയിച്ചതും നമ്മൾ കണ്ടിട്ടുള്ളതായിരുന്നു. എന്നാൽ ആ ഒരു മാച്ച് കഴിഞ്ഞതിന് ശേഷം ഒരുപാട് പേരെല്ലാം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ഒരുപാട് ഇംഗ്ലീഷ് ചാനലിൽ വരെ വന്നിട്ടുണ്ടായിരുന്ന ഒരു ന്യൂസായിരുന്നു ഫിയൻഡ് ബ്രേവായറ്റിനെ തോൽപ്പിക്കാനല്ലായിരുന്നു ശരിക്കും ആ ഒരു മാച്ചിൽ തീരുമാനിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിന് ശരിക്കും ആ ഒരു മാച്ചിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ സാധിച്ചില്ല എന്നെല്ലാം തന്നെ. എന്നാൽ ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത് ശരിക്കും WWE പ്ലാൻ ചെയ്തിട്ടുള്ള 100% പ്ലാൻ ചെയ്ത രീതിയിൽ തന്നെയാണ് ഫിയൻഡ് ബ്രേവായറ്റിൻ്റെ കഥകളെല്ലാം തന്നെ പോകുന്നത് എന്നുള്ളതാണ്. അതായത് റസൽമേനിയ 37 റാൻഡി ഓർട്ടണെതിരെ തോൽക്കാൻ വേണ്ടി തന്നെയായിരുന്നു ഫിയൻഡ് ബ്രേവായറ്റിന് പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന സ്റ്റോറി ലൈൻ ഉണ്ടായിരുന്നത്. പക്ഷേ അത് കഴിഞ്ഞതിന് ശേഷം ഉടനെ തന്നെ അദ്ദേഹത്തിന് മറ്റ് പല സ്റ്റോറി ലൈനുകളും പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ബ്രദർ എന്ന് അദ്ദേഹം വിളിക്കുന്ന ലൂ ഹാർപ്പറിൻ്റെ മരണം തന്നെയാണ് അദ്ദേഹത്തിന് ആ രീതിയിലുള്ള സ്റ്റോറി ലൈനുകളൊന്നും തന്നെ ചെയ്യാൻ സാധിക്കാത്തത്. അതുകൊണ്ട് തന്നെയായിരുന്നു അദ്ദേഹം WWE നിന്നും കുറച്ച് കാലത്തേക്ക് ലീവ് എടുത്ത് പോയിട്ടുണ്ടായിരുന്നതും.
ഇപ്പോൾ ഏറ്റവും അവസാനം ട്വിറ്ററിൽ ഡബ്ല്യു ഡബ്ല്യു ഇയുടെ ഒരു ഫാൻ, അതായത് പ്രധാനമായിട്ടും ബ്രേ വൈറ്റിൻ്റെ ഒരു ഫാൻ ട്വിറ്ററിൽ ട്വീറ്റ് ചെയ്യുകയുണ്ടായി, ഞങ്ങൾ നിന്നെ മിസ് ചെയ്യുന്നു ബ്രേ, നീയാണ് ശരിക്കും ഞങ്ങളുടെ ലീഡർ എന്നുള്ളതായിരുന്നു ആ ഒരു ട്വീറ്റിൽ കുറിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ആ ഒരു ട്വീറ്റിന് റീട്വീറ്റ് ആയിക്കൊണ്ട് റിപ്ലൈ ആയിക്കൊണ്ട് ബ്രേ വൈറ്റ് തന്നെ പറയുകയുണ്ടായി. ബ്രേ വൈറ്റ് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു, ഞാൻ നിങ്ങളെയും മിസ് ചെയ്യുന്നു, നിങ്ങൾ എന്നിൽ വിശ്വസിക്കുക എന്നുള്ളത്. അതായത് ഉടനെ തന്നെ അദ്ദേഹം തിരിച്ചു വരും എന്നുള്ള രീതിയിലുള്ള കമൻ്റായിരുന്നു അദ്ദേഹം ആ ഒരു ട്വീറ്റിലൂടെ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ബ്രേ വൈറ്റ് തിരിച്ചു വരുമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ റിട്ടേണിനെക്കുറിച്ചൊന്നും തന്നെ പറഞ്ഞിട്ടില്ലല്ലോ എന്ന്. ഓഗസ്റ്റ് 9-ാം തീയതി നടക്കാൻ പോകുന്ന റോ എപ്പിസോഡിന് വേണ്ടിയിട്ട് ബ്രേ വൈറ്റിനെ, ഫിയൻഡ് ബ്രേ വൈറ്റിനെ അഡ്വർട്ടൈസ്മെൻറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓഗസ്റ്റ് 9-ാം തീയതി നടക്കാൻ പോകുന്ന റോ എപ്പിസോഡിൽ ഫിയൻഡ് ബ്രേ വൈറ്റ് റിട്ടേൺ ചെയ്യുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഈ ഒരു അഡ്വർട്ടൈസ്മെൻ്റ് എന്ന് പറഞ്ഞാൽ അവിടെ വരുന്ന ലൈവ് ഓഡിയൻസിന് കാണാൻ വേണ്ടിയിട്ട്, അതായത് ലൈവ് ഓഡിയൻസിന് ടിക്കറ്റ് ആദ്യമേ ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ അവർക്ക് ആ ഒരു മാച്ചിന് വരുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു റോ എപ്പിസോഡിന് വരുമ്പോൾ കുറച്ചുകൂടി നല്ല രീതിയിലുള്ള പ്രൊമോഷനുകളെല്ലാം തന്നെ കിട്ടാൻ വേണ്ടിയിട്ടാണ് അവർ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യുന്നത്. അതായത് അവിടെയുള്ള ലൈവ് ഓഡിയൻസിന് ഫിയൻഡ് ബ്രേ വൈറ്റ് വരും എന്നുള്ളൊരു സൂചന കൊടുക്കുകയാണ് അവർ ആ ഒരു പ്രൊമോഷനിലൂടെ, ആ ഒരു അഡ്വർട്ടൈസ്മെൻറ്റിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവർ അങ്ങനെ ഫിയൻഡ് ബ്രേ വൈറ്റിൻ്റെ പേര് വെച്ചിട്ട്, ഫിയൻഡ് ബ്രേ വൈറ്റിൻ്റെ ഫോട്ടോ വെച്ചിട്ട് അങ്ങനെ ഒരു അഡ്വർട്ടൈസ്മെൻറ്റ് നടത്തിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഓഗസ്റ്റ് 9-ാം തീയതി നടക്കാൻ പോകുന്ന റോ എപ്പിസോഡിൽ ഫിയൻഡ് ബ്രേ വൈറ്റ് എന്തായാലും തിരിച്ചു വരുമെന്ന് തന്നെ നമുക്കും പ്രതീക്ഷിക്കാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായത്തിൽ ഫിയൻഡ് ബ്രേ വൈറ്റ് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ ആർക്കെതിരെ തിരിച്ചു വരണമെന്നാണ് നിങ്ങളുടെ ആഗ്രഹം എന്നുള്ളത് വീഡിയോയുടെ താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. ഓഗസ്റ്റ് 9-ാം തീയതി ഫിയൻഡ് ബ്രേ വൈറ്റ് തിരിച്ചു വരുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ എന്നുള്ളതും കൂടി വീഡിയോയുടെ താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങൾ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്യുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോ.